ഹലോ ഗുഡ് മോർണിംഗ് ഇന്ന് ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഇതിൻ്റെ ചേരുവകൾ ചിക്കൻ ഇത് ഏകദേശം 1 കിലോ ചിക്കൻ ഉണ്ട് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി നടുകൊക്കെ ഒന്ന് വരഞ്ഞാൽ നല്ലതാണ് മീഡിയം കഷ്ണമാണെങ്കിൽ വരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല അപ്പോൾ നന്നായിട്ട് മസാല ഒക്കെ പിടിക്കും അപ്പോൾ ചിക്കൻ മീഡിയം കഷ്ണങ്ങളായിട്ട് 1 കിലോ ചിക്കൻ അതിൻ്റെ കൂടെ തിരുമാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ 3 മഞ്ഞപ്പൊടി കുരുമുളക് പൊടി ഗരം മസാല ചില്ലി പൗഡർ കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും നമുക്ക് വേണമെങ്കിൽ അതിലോട്ട് ഉപയോഗിക്കാം ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ചില്ലി പൗഡർ കുറച്ച് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് പിന്നെ തൈര് ലെമൺ ജ്യൂസ് ഉപ്പ് ആവശ്യത്തിന് ഇത്രയും ഉപയോഗിച്ചാണ് നമ്മൾ സാധാരണയായിട്ട് തിരുമ്മി വെക്കാറ് തിരുമ്മി മസാല പിടിക്കാനായിട്ട് പിന്നെ നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടി 10 ചെറിയുള്ളി ചെറുതായിട്ട് എടുത്തത് ചോപ്പ് ചെയ്യുക അതല്ലെങ്കിൽ ചതക്കുക അതല്ലെങ്കിൽ നമുക്ക് മിക്സി ചോപ്പറിൽ ഉപയോഗിക്കുക ചെയ്യുക ഒരു ചെറിയ കഷ്ണം ഇഞ്ചി 6-7 കഷ്ണം വെളുത്തുള്ളി 3 പച്ചമുളക് ഇത് 4 കൂടി നമുക്ക് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്താൽ മതി അപ്പോൾ എളുപ്പത്തിൽ നടക്കും ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് ഒരു തക്കാളി അതിൻ്റെ കൂടെ മല്ലിയില പിന്നെ നമുക്ക് കുറച്ച് സവാള വേണം 4 വലിയ സവാള അരിഞ്ഞിട്ടിരുന്നതാണ് പകുതി റൈസിൻ്റെ പ്രിപ്പറേഷനും പകുതി നമുക്ക് വറുത്തിടാനും വേണ്ടിയാണ് അതിൻ്റെ കൂടെ കാഷ്യൂ കിസ്മസ് മസാലകൾ കറുവപ്പട്ട ഇലക്ക കരയാമ്പൂ അങ്ങനത്തെ മസാലകൾ നമുക്ക് ഉപയോഗിക്കാം പിന്നെ അരി അരി കറക്റ്റായിട്ട് വളർന്നെടുക്കാം ഞാനിപ്പോൾ ഇവിടെ 3.5 കപ്പ് അരി 240 ml കപ്പിൽ 3.5 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത് പ്രഷർ കുക്കറിൽ വെക്കുമ്പോൾ അരി കൃത്യമായിട്ട് അളന്ന് അതിൻ്റെ ഇരട്ടി വെള്ളം ഇരട്ടിയിൽ 1/4 ഗ്ലാസ് ബസ്മതി റൈസ് ആണെങ്കിൽ 1/4 ഗ്ലാസ് കുറച്ച് 1/4 കപ്പ് വെള്ളം കുറച്ചെടുത്താലും മതി അത് അരിയുടെ വേവനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്ത് വരും കുറച്ച് ദിവസം നമ്മൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കിട്ടും അപ്പം ഇങ്ങനെ കപ്പിൽ അളന്ന് 240 ml കപ്പാണ് കപ്പിൽ അളന്ന 3.5 കപ്പ് ബസ്മതി റൈസ് ആണ് ഇത് ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക കഴുകുന്നതിന് ശേഷമാണ് കുതിർത്താവുക കുതിർത്തി കഴിഞ്ഞിട്ട് കഴുകിയാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോയിന്ന് വരും അരിയുടെ നീളമൊക്കെ കുറയാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്തിടുക 15 മിനിറ്റ് കഴിയുമ്പോൾ ഇതെടുത്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ച് കീപ്പ് ചെയ്യുക അതുപോലെ ഇതിൻ്റെ വെള്ളം 3.5 കപ്പ് അരി ആകുമ്പോൾ 7 കപ്പ് വെള്ളമാണ് 1/4 ഗ്ലാസ് 1/4 കപ്പ് വെള്ളം കുറച്ചാൽ മതി അപ്പം നമുക്ക് 3.5 7 6.5 കപ്പ് വെള്ളം തിളപ്പിച്ചെടുത്ത് വെക്കണം അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇത് തിരുമ്മി വെക്കാം അതിനുശേഷം ബാക്കി ചെയ്യാം ഇത് തിരുമ്മി വെക്കാനായിട്ട് 1 കിലോ ചിക്കനാണ് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാണ് ഇതിലോട്ട് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ആദ്യം കുറച്ച് ചേർത്താൽ മതി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പൊടി ചേർക്കാവുന്നതാണ് ഉപ്പ് 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ 1 teaspoon ഗരം മസാല 2 teaspoon കാശ്മീരി ചില്ലി പൗഡർ അതുപോലെ തന്നെ നമ്മുടെ തൈര് തൈര് നന്നായിട്ട് ചേർക്കണം 2 ടേബിൾ സ്പൂൺ തൈര് സ്വല്പം ലെമൺ ജ്യൂസ് ഇതൊക്കെ നല്ലൊരു സോഫ്റ്റ് ആണുള്ളതാണ് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് പറക്കിയിട്ട് നന്നായിട്ട് തിരുമ്മി വെക്കാം ചിക്കൻ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വളരെ നല്ലതാണ് ഇത് നന്നായിട്ട് തിരുമ്മി 10-15 മിനിറ്റ് വെക്കുക ആ ഗ്യാപ്പും കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചോപ്പ് ചെയ്യാനും മര്യാദ തിരഞ്ഞെടുത്ത് അതൊക്കെ വറുത്ത് തുടങ്ങാം ചിക്കൻ വറുത്ത് വേണമെങ്കിൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം അതല്ലെങ്കിൽ കുക്കറിൽ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ കുക്ക് ചെയ്താൽ മതി സമയമുള്ളതനുസരിച്ച് സമയമില്ലെങ്കിൽ കുക്കറിൻ്റെ കൂടെ തന്നെ കുക്ക് ചെയ്താൽ മതി കുക്കറിലിട്ട് അതല്ലെങ്കിൽ പതുക്കെ ഒന്ന് വറുത്ത് പോരിയാലും ഹാഫ് ബോയിലായിട്ട് വറുത്ത് പോരും നല്ല ടേസ്റ്റാണ് ചിക്കൻ ഏകദേശം തിരുമ്മി വെച്ചിട്ടുണ്ട് 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്
15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോന്ന് കുക്ക് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഒരു പ്രഷർ കുക്കർ ഓൺ ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് പ്രഷർ കുക്കർ വെച്ചു. അതിലേക്ക് സാധാരണയായിട്ടും നെയ്യാണ്, 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ചെറുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതക്കുക. അതല്ലെങ്കിൽ ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിയുക ചെയ്യുക. നന്നായിട്ട് ഇളക്കി പതുക്കെ മൊരിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. മസാലകൾ പതുക്കെ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, സബോളയുടെ പകുതി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മറ്റേ പകുതി ഫ്രൈ ചെയ്ത് പോകാം. സബോള പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് സ്വല്പം സോൾട്ട് വെതറി കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പൊ സബോള ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ, തീ പതുക്കെ കുറച്ച് വെച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഗരം മസാല, ഹോം മെയ്ഡ് ഗരം മസാലയാണ്, 2 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ചില്ലി പൗഡർ, 2 ടീസ്പൂൺ ചില്ലി പൗഡർ. ചില്ലി പൗഡർ, ഗരം മസാല, മഞ്ഞപ്പൊടി ഇത് മൂന്നാണ് മെയിനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. 1 ടേബിൾ സ്പൂൺ തൈര് നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടും. നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നന്നായിട്ട്, തക്കാളി നന്നായിട്ട് വഴയണം. അപ്പൊ നമുക്ക് ഇത് 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയത്തിന് നമുക്ക് ചിക്കൻ വറുത്തൊക്കെ എടുക്കാം. വേറൊരു പാനില് സൺഫ്ലവർ ഓയിൽ വേണം ചൂടാക്കാനായിട്ട്. ഈ ഗ്യാപ്പിൽ ഞാൻ അരിയൊക്കെ കുതിർത്ത് ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാണെങ്കിൽ പിടികൂടി നമുക്ക് ചെയ്യാം വളരെ എളുപ്പത്തിൽ. തക്കാളി അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് പതുക്കെ കുക്കർ ഓഫ് ചെയ്തിടാം, അടുത്ത പണി തുടങ്ങാം. ചൂടായ ഫാനിലോട്ട് നമുക്ക് സ്വല്പം കഷ്ണണ്ടി വറുത്തെടുക്കാം. അതിലേക്ക് തന്നെ ബാക്കിയുള്ള കിസ്മസ് ഒക്കെ നമുക്ക് വറുക്കാം. ഇതിലേക്ക് നമുക്ക് ആ സബോള ഇട്ട് വറുക്കാം. സബോള പെട്ടെന്ന് വരാൻ വേണ്ടി സ്വല്പം ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് തരുന്ന സബോള നന്നായിട്ട് മുരിഞ്ഞ് നല്ല ബ്രൗൺ നിറായിട്ടുണ്ട്. നമുക്കതിനെ വറുത്ത് പോയിരിക്കാം. ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ചിക്കൻ പതുക്കെ ഒന്ന് പകുതി വറുത്തെടുക്കാം. ചിക്കൻ ഏകദേശം 1 കിലോ ആണ്, 12
അത്യാവശ്യം വലിയ ഘട്ടങ്ങളൊക്കെ മിക്കതാണ്. ചിക്കൻ കൂട്ടുകയോ കുറയ്ക്കുകയോ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. തിരിഞ്ഞ് വെച്ച് 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വറുക്കുന്നത്. പകുതി വേവാകുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കോരിയെടുക്കാം. ഇപ്പോൾ 2-ാമത്തെ സെറ്റ് ചിക്കനും ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ആദ്യത്തെ സെറ്റ് ഞാൻ എടുത്തിരുന്നു. ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ബാക്കിയുള്ള വേവ് കുക്കറിനകത്തിരുന്ന് കുക്കായിട്ടുള്ളൂ. ഇങ്ങനെ വറുത്ത് എടുക്കുമ്പോൾ നമുക്കത് ഉടയാതെ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ പാൻ മാറ്റി വെച്ച് നമ്മുടെ പഴയ പാൻ തന്നെ വയ്ക്കാം. കുക്കർ കുക്കറിലെ തക്കാളിയൊക്കെ പതുക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഓയിൽ പോരായ്മ ഉണ്ടെങ്കിൽ സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ വറുത്തതിന്റെ ബാക്കി ഒഴിച്ചാലും മതി. തക്കാളി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം പതുക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയില കുറച്ച് നല്ല മണം കിട്ടും. മല്ലിയില മുന്നും അതൊക്കെ അവസാനം വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വറുത്ത് വെച്ചേക്കണ കുറച്ച് സവാളയും കാഷ്നട്ടും കിസ്മസും പൊടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അവസാനം ഡെക്കറേറ്റ് ചെയ്യാനും വേണം. പകുതി പകുതി ചെയ്താൽ മതി, അല്ലെങ്കിൽ അവസാനം ഇട്ടാലും മതി. എല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് വെള്ളം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുകയാണെങ്കിൽ വെള്ളം അധികം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇത് 5 മിനിറ്റ് നമ്മൾ അധികം നോക്കി അടി കത്ത് പിടിക്കാതെ 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. 5 മിനിറ്റ് വെറുതെ കുക്ക് അടുപ്പം വെച്ച് വെറുതെ 5 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ചിക്കൻ നമ്മൾ കുക്ക് ചെയ്യാൻ വെച്ചിട്ട്. ഇപ്പോൾ കംപ്ലീറ്റ് വെള്ളം പറ്റിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് വറ്റിച്ച് കളയണം. എങ്കിലാണ് അരിയുടെ വേവ് വെള്ളം കറക്റ്റായിട്ട് നമുക്ക് മെഷർ ചെയ്ത് ഇടാൻ പറ്റുള്ളൂ. ഇപ്പോൾ കംപ്ലീറ്റ് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അത് പതുക്കെ വറ്റിച്ചിട്ട് ഇതിന് ശേഷം നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ഈ കപ്പിൽ 3.5 കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് 3.5 × 2 = 7 6.25 കപ്പ് തിളച്ച ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ അളന്നു വെച്ചേക്കുന്നതാണ് 6.25 കപ്പ്. അത് കൃത്യമായിരിക്കണം ബസ്മതി റൈസിന്. മറ്റരികളാണെങ്കിൽ അങ്ങോട്ട് ഇങ്ങനെ സ്വല്പം വേരി ചെയ്യും. 6.25 കപ്പാണ് ആഡ് ചെയ്യേണ്ടത്. അതിൻ്റെ അളവ് വളരെ കൃത്യമാണ്, അല്ലെങ്കിൽ അരി വേവില്ല. അത് കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും ടേസ്റ്റൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. മസാല ഒക്കെ നോക്കി കറക്റ്റ് ആക്കുക. ഉപ്പ് സ്വല്പം മുന്നോട്ട് നിന്നാലാണ് നമുക്ക് റൈസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഉപ്പും മസാലയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യാനുസരണം ആഡ് ചെയ്യുകയും ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യുകയാണ്. ഈ സമയം 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ലെമൺ ജ്യൂസ് പുളി അനുസരിച്ച് ആഡ് ചെയ്താൽ മതി. തൈരും തക്കാളിയൊക്കെ ആഡ് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് മതി, കുറവാണെങ്കിൽ 1 ടീസ്പൂൺ 2 ടീസ്പൂണോ അതനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഉപ്പും മസാലയൊക്കെ കൃത്യം പാകമായിട്ടുണ്ട്.
പതുക്കെ തളച്ചു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി 15 മിനിറ്റ് കുതിർത്തി ഡ്രെയിൻ ചെയ്ത അരി ആഡ് ചെയ്ത് പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോൾ അരിയുടെ അളവും വെള്ളത്തിൻ്റെ അളവും കൃത്യമായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അരിയുടെ ഡബിള് വെള്ളം എടുത്തിട്ട് ഒരു കാ കപ്പ് കുറച്ച് മിക്കവാറും ബസ്മതി റൈസിന് ഓക്കെ ആയിരിക്കും. അത് രണ്ടു പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഈ സമയം നെയ്യ് ആവശ്യമുള്ളവർക്ക് സ്വല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം, ഓപ്ഷനാണ്. തിളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെക്കാം. വെയിറ്റ് ഇടരുത്, കൃത്യം 7 മിനിറ്റാണ് ബസ്മതി റൈസിന്. അതും അരി അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. ജീര റൈസ് ആണെങ്കിൽ വേറെ ടൈമാണ്. ഇത് ഏകദേശം 7 മിനിറ്റാണ്. 7 മിനിറ്റ് അടച്ചു വെച്ചിട്ട് കൃത്യം 7 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് ഗ്യാസ് അടപ്പ് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ഏകദേശം 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാവുന്നതാണ്. ഇപ്പൊ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്, നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വെയിറ്റ് ഇടാതെയാണ് അടച്ചു വെക്കുന്നത്. പ്രത്യേകം ഓർക്കുക, വെയിറ്റ് ഇടുക ഇടാതെയാണ്. അതിനുശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെക്കാം 7 മിനിറ്റ്. 7 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് 15 മിനിറ്റ് അടുപ്പ് മാറ്റി റെസ്റ്റ് ചെയ്യാം. കൃത്യസമയം നോക്കിയേക്കണം. ഇപ്പോൾ കുക്ക് ചെയ്യാൻ 7 മിനിറ്റും അത് കഴിഞ്ഞ് 15 മിനിറ്റ് മാറ്റി വെച്ച് 15 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല ഭംഗിയായിട്ടുണ്ട്. വേവൊക്കെ നോക്കാം. റൈസ് വേവായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അടച്ചു വെക്കണം. വേവായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് പകർത്തി വെക്കണം, അല്ലെങ്കിൽ വേവ് ചേഞ്ച് ചെയ്യാനും കൂടാനും സാധ്യതയുണ്ട്. നമുക്കിത് പതുക്കെ പകർത്തി വെക്കാം. ഇപ്പോൾ എല്ലാം പകർത്തി വേറൊരു വലിയ പാത്രത്തിലോട് പകർത്തി വെച്ചിട്ടുണ്ട്. വേവെല്ലാം കൃത്യം പാകമാണ്. പകർത്തിയില്ലെങ്കിൽ വേവ് കൂടുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൈനാപ്പിള് വേണമെങ്കിൽ, ഇത് കുക്ക്ഡാണ്, വെള്ളമൊക്കെ വെപ്പിച്ചു വെച്ച പൈനാപ്പിളാണ്. പൈനാപ്പിളും ഡേറ്റ് പാമും ഓപ്ഷനാണ്. തികച്ചും അല്പം മധുരം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ അത്യാവശ്യം മല്ലിയില, ഇതും ഓപ്ഷനാണ്. നമ്മൾ നേരത്തെ വറുത്തു വച്ചിരുന്ന സവാള, സവാള, കാഷ്യു, കിസ്മസ് ഇതെല്ലാം ചേർത്ത് ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിക്കുക. നല്ല മണക്ക് വരുന്നുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കമൻ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻസും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് ഞങ്ങൾക്ക് പ്രോത്സാഹനം. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.